അവനെ പൂട്ടണം സാറേ. അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ. എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു. എനിക്കിവിടെ മാത്രമല്ല സാറേ പിടി, അങ്ങ് നാഗ്പൂരിലുമുണ്ട് പിടി. എന്നാ പിടി. This is a game which is gonna be a massive hit of the year. Once upon a time there was a Kallan and a police. Mavane കൊലഗാണ്ടിലെ ഇருக்கு. കൊല്ലാമ വിട മാട്ടേ. ഇതാരാന്ന് തനിക്ക് മനസ്സിലായോ? ഇതെന്താ മുതലെന്ന് തനിക്ക് വല്ല പിടിയുണ്ടോ?